എന്നോട് താല്പര്യമില്ലാത്ത ഒരാളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ ഞാൻ എന്തിനു ശ്രമിക്കണം? ഇന്നേ വരെ ഞാനൊരു സ്വപ്നലോകത്തായിരുന്നു. വളരെ പെട്ടെന്ന് ഇന്ന് ഞാൻ യാഥാർത്ഥ്യത്തിലേക്ക് വന്നു വീണു. താങ്ങാനാവാത്ത വേദനയുണ്ടാക്കുന്ന ഒരു വീഴ്ച. ഒരിക്കലും അടരില്ലെന്ന് വിചാരിച്ച കണ്ണുകള് ആ വീഴ്ചയിൽ അറ്റുപോയത്. മനസ്സിൽ ഒരാളെ കുഴിച്ചിട്ട് കഴിഞ്ഞ പിന്നെ അയാൾ എങ്ങനെയായാൽ എന്താ? എന്റെ വീട്ടിലോ ഓഫീസിലോ ഈ വിവരം കൊണ്ട് തല താഴ്ത്തി നിൽക്കേണ്ടി വരില്ല. സുമിത്ര അഥവാ വീട്ടിൽ വന്നെല്ലാം പറഞ്ഞ എങ്ങനെ നേരിടുമെന്ന് എനിക്ക് നന്നായി അറിയാം. എന്നെ ഒന്ന് വിശ്വസിക്ക്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇന്ന് നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണെന്ന് സിദ്ധു ശരിക്കും മറന്നതാണോ? സുമിത്ര അങ്ങനെ പറഞ്ഞപ്പോ ഐ വാസ് പിറ്റി അബൌട്ട് മൈസെൽഫ്. ഇന്ന് ഇഡലിയാണോ? രണ്ടു ദിവസമായിട്ട് ഇത് തന്നെ കഴിച്ചു മടുത്തു. സുമിത്ര ഉണ്ടായിരുന്നെങ്കിൽ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് സാധനങ്ങൾ മേശമേൽ നിറഞ്ഞേനെ. കണ്ണുള്ളപ്പോ അതിന്റെ വില അറിയില്ലെന്ന് പറയുന്നത് അതാ. സാമ്പാറും ഉണ്ടാക്കിയിട്ടില്ലേ എന്റെ മോളെ? മോളുടെ അമ്മ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് സാധനങ്ങൾ ഉണ്ടാക്കി വെക്കും. എനിക്കത് പറ്റുമോ? വീട്ടിലെ പണികൾ കഴിഞ്ഞ് ഇവിടെ എത്തി ഇതെങ്കിലും ഉണ്ടാക്കി വെക്കാൻ പറ്റുന്നതിന്റെ പാട് എനിക്ക് അറിയൂ. നീ വീട്ടിൽ പോവാതെ ഇവിടെ തന്നെ താമസിക്കുന്നാണല്ലോ സുമിത്ര പറഞ്ഞത്. അങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ചിലപ്പോ സുമിത്രച്ച് ടൂറിന് പോകണ്ടെന്ന് തീരുമാനിച്ചേനെ. പാവം, അങ്ങനെയെങ്കിലും ഒന്ന് കറങ്ങി വന്നോട്ടെന്ന് ഞാനും വിചാരിച്ചു. എന്താമ്മേ, നല്ലതല്ലേ? മതി, ഇവിടെ നിന്ന് കറങ്ങാതെ പുറത്തുപോയി പണി നോക്ക്. ഇതൊക്കെ ഞങ്ങൾ എടുത്ത് കഴിച്ചോളാം. അയ്യോ, അല്ലെങ്കിൽ സുമിത്രച്ച് കൂട്ടാൻ നിൽക്കുന്ന പോലെ ഞാൻ നിൽക്കാൻ പോകുന്നില്ല. എനിക്ക് എന്റെ കെട്ടിയവനും കുട്ടിക്കും വരെ ഞാൻ വിളമ്പി കൊടുക്കാറില്ല. പിന്നല്ലേ നെഗളിപ്പ്. ഗൃഹനാഥനെതിരെ പീഡന കുറ്റം ആരോപിച്ച് വേലക്കാരി എന്നൊരു വാർത്ത പത്രത്തിൽ ഉണ്ടായിരുന്നു. അധികം ഉണ്ടായിരിക്കുന്നതാ ബുദ്ധി. ഗുഡ് മോർണിംഗ് ഡാഡി. ആ മോൻ ഇരിക്കെ, ഞാൻ വിളമ്പാ. വേണമേ, ഞാൻ എടുത്തോളാം. നീ ഇന്ന് പുലർച്ചെ തന്നെ എത്തിയല്ലേ? രാത്രി യാത്ര ഒഴിവാക്കണമെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ? അത് പെട്ടെന്ന് പോരേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. എന്ത് സാഹചര്യം? അല്ല, മീറ്റിംഗ് കഴിഞ്ഞു, പിന്നെ അവിടെ നിൽക്കേണ്ട ആവശ്യം തോന്നിയില്ല. ഇന്നലെ വേദികയുടെ ബർത്ത്ഡേ ആയിരുന്നു. കമ്പനി ഒരു സെലിബ്രേഷൻ പ്ലാൻ ചെയ്തിരുന്നു, അത് കഴിഞ്ഞ ഉടനെ മടങ്ങി. അയ്യോ, അറിഞ്ഞിരുന്നെങ്കിൽ ഒന്ന് വിളിച്ച് വിഷ് ചെയ്യായിരുന്നു. എനിവേ, അച്ഛാ പ്ലീസ് കൺവേ മൈ ബിലേറ്റഡ് ബർത്ത്ഡേ വിഷസ് ടു ഹർ. എന്റെ അതിനിടയിൽ വലിയൊരു സർപ്രൈസ് ഉണ്ടായി. മീറ്റിംഗ് കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും ഹോട്ടലിലേക്ക് വരുമ്പോ അതാ നിൽക്കുന്നു നമ്മുടെ സുമിത്രയും ടീമും. സുമിത്രയോ? അപ്പോ അച്ഛന്റെ മീറ്റിംഗും അമ്മയുടെ ഔട്ടിംഗ് പ്ലേസും ഒരു സ്ഥലത്തായിരുന്നോ? സെയിം പ്ലേസ്, കന്യാകുമാരി. സെയിം ഹോട്ടൽ ഓൾസോ. അവിടേക്കാണ് പോകുന്നതെന്ന് അമ്മ അച്ഛനോട് പറഞ്ഞിരുന്നില്ലേ? ഇല്ല, അതല്ലേ ഞങ്ങൾ ശരിക്കും സർപ്രൈസ് ആയി എന്ന് പറഞ്ഞത്. എവിടേക്കാ, എങ്ങനെയാ എന്നൊന്നും ഇവിടെ ആരോടും പറഞ്ഞിട്ടല്ല സുമിത്ര പോയത്. അപ്പൊ വേദികാന്റിയുടെ ബർത്ത്ഡേ പാർട്ടിക്ക് അമ്മയുണ്ടായിരുന്നോ? ഇല്ലാതെ പിന്നെ അവളും അവളുടെ കൂട്ടുകാരികളും മുഴുവൻ ഉണ്ടായിരുന്നു. അവളുടെ വക ഒരു പാട്ടും. ഓ, ഈസറ്റ്. ആൾക്കൂട്ടത്തിനിടയിൽ വെച്ചൊക്കെ അമ്മ പാട്ട് പാടാൻ തുടങ്ങിയോ? അല്ലെങ്കിലും മിണ്ടാപ്പൂച്ചയ മോനെ കല ഉടക്കിയ. ആ കൂട്ടുകാരി വന്നതിന് ശേഷം സുമിത്ര ഇപ്പൊ പഴയ പോലെ ഒന്നും അല്ല. അപ്പോ അച്ഛനും അമ്മയും കൂട്ടി വരായിരുന്നില്ലേ? ഞാനും വേദികയും വിളിച്ചതാ. ഒപ്പം പോകുന്നവരുടെ കൂടെ തന്നെ തിരിച്ചു മടങ്ങണമെന്ന് ഒരേ വാശി. ഞാൻ പറഞ്ഞില്ലേ, സുമിത്രയ്ക്ക് മാറ്റം വന്നു തുടങ്ങി. പണ്ടായിരുന്നെങ്കിൽ സിദ്ധാർത്ഥം വിളിക്കുന്നതിന് മുമ്പേ കാറി കയറി ഇരിക്കുന്ന പെണ്ണാ. ആ, അതൊന്നും സാരമില്ല അമ്മേ. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം കാണുന്ന കൂട്ടുകാരികളല്ലേ, ഒന്നിച്ച് ചുറ്റിക്കറങ്ങാനും സെലിബ്രേറ്റ് ചെയ്യാനും കിട്ടുന്ന അവസരം. അതവളങ്ങ് ആസ്വദിച്ചോട്ടെന്ന് ഞാനും കരുതി. ഡാഡി, യു ഹാവ് ഓൾസോ ചേഞ്ച്ഡ്. അച്ഛാ, ആർ യു ഹൈഡിംഗ് സംതിങ്? ഞാനോ? ഞാനെന്ത് ഒളിക്കാൻ? എല്ലാവരുടെയും മുന്നിൽ വെച്ച് അച്ഛനെ ഇൻസൾട്ട് ചെയ്യുന്ന പോലെയാണോ അമ്മ വരില്ലെന്ന് പറഞ്ഞത്? നീ അതങ്ങ് വിടറാ.
കുടുംബത്തിന് പുറത്ത് പലതും സംഭവിക്കും, അതെല്ലാം നമ്മൾ കുടുംബത്തിനകത്തേക്ക് കൊണ്ടുവരരുത്. വിവാഹം കഴിക്കാൻ പോകുന്ന ആളല്ലേ നീ, അതൊക്കെ അറിഞ്ഞു വെക്കുന്നത് നല്ലതാ. ക്ലയന്റ് മീറ്റിംഗ് കഴിഞ്ഞ് റൊട്ടീൻ പാർട്ടി ഉണ്ടായിരുന്നു, അതിന്റെ കൂടെ വേദിയുടെ ബർത്ത്ഡേ ആഘോഷിച്ചത് അവൾക്ക് പിടിച്ചില്ല, അത്രേ ഉള്ളൂ. അച്ഛനല്ലേ പറഞ്ഞത് അമ്മ പാട്ടൊക്കെ പാടിയെന്ന്? അത് പാടി, അവളൊരു പാട്ടുകാരിയാണെന്ന് ഈയിടെയാണ് ഞാൻ അറിഞ്ഞതെന്ന് പറഞ്ഞപ്പോ എല്ലാരും കൂടി നിർബന്ധിച്ചു. അപ്പൊ പിന്നെ അവൾക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റില്ലല്ലോ, അല്ലാതെ അത് ഇഷ്ടത്തോടെ ഒന്നും ആയിരുന്നില്ല. വേദികയുടെ പിറന്നാൾ കേക്ക് കട്ട് ചെയ്യുന്നതിന് മുമ്പ് അവൾ ഇറങ്ങി പോവുകയും ചെയ്തു. അസൂയ, അല്ലാതെ പിന്നെന്താ? എന്തൊക്കെ സമ്മതിച്ചു കൊടുത്താലും സുമിത്രയുടെ പരാതികൾ മാറില്ല അല്ലേ? പരാതിയില്ലാത്ത പെണ്ണുങ്ങളുണ്ടോ അച്ഛാ? അമ്മയും ഒട്ടും മോശമായിരുന്നില്ലല്ലോ പണ്ട്. എത്തിയോ എന്നല്ല മല്ലിയേ, ഊരു ചുറ്റലും ഉത്സവ കാഴ്ചകളും കണ്ട് വലിയ ആളുകൾ വന്നു കയറുമ്പോ എഴുന്നള്ളിയോ എന്നാ ചോദിക്കണ്ടേ? രണ്ടു ദിവസം കൊണ്ട് എന്ത് കാഴ്ച കണ്ടുകൂട്ടാനാ അമ്മേ? ചിലരൊക്കെ കാണിച്ചു കൂട്ടുന്നതിന് സാക്ഷിയാവാൻ പറ്റിയെന്ന് പറയുന്നതാവും ഭേദം. ഇതിലെ തുണികൾ വാഷിംഗ് മെഷീനിലിട്, ഞാൻ ദാ വരുന്നു. അമ്മ നിന്നെ അച്ഛനെ നല്ല കൂടെ വരാൻ പറഞ്ഞപ്പോ അമ്മ എന്താ പറഞ്ഞേ? അതിന്റെ കാരണം ഞാൻ ഇന്നലെ നിന്റെ അച്ഛനോട് പറഞ്ഞു കഴിഞ്ഞു, ഇനി നിന്നോടും വിശദീകരിക്കേണ്ട കാര്യമില്ല. എന്തിനാ സുമിത്ര നീ അവനോട് തട്ടിക്കയറുന്നത്? അവൻ ന്യായമായ കാര്യമല്ലേ ചോദിച്ചത്? ന്യായോ അന്യായോ എന്താണെന്ന് സിദ്ധുവേട്ടൻ ഇന്നലെ നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഇനി ഞാനായിട്ട് കൂടുതലൊന്നും വിശദീകരിക്കേണ്ട കാര്യമില്ല. ഇപ്പൊ എനിക്ക് മനസ്സിലായി, അമ്മ തന്നെയാ ശരിക്കും മാറിയത്, അതും ആന്റി വന്നതിന് ശേഷം. വന്നവരൊക്കെ അതുപോലെ പോവും സുമിത്രേ, അത് ഓർത്താ നിനക്ക് നന്ന്. അമ്മ പറഞ്ഞത് ശരിയാ, വന്നു കയറുന്നവരൊക്കെ അതുപോലെ ഇറങ്ങി അങ്ങ് പോവെന്ന് എല്ലാവരും മനസ്സിലാക്കുന്നത് നല്ലതാ. ഇങ്ങനെയുണ്ടൊരു കോംപ്ലക്സ്, അമ്മ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. നീ പറഞ്ഞത് ശരിയാ, ഇനി അമ്മ പഴയതുപോലെ ആവില്ല. റുട്ടീൻ പാർട്ടിയുടെ കൂടെ വേദിക ആന്റിയുടെ ബർത്ത്ഡേയും കൂടെ സെലിബ്രേറ്റ് ചെയ്താണോ അമ്മയുടെ പ്രശ്നം? ഇതിപ്പോ അമേരിക്കയിൽ നിന്ന് വന്ന ആന്റിയുടെ കൂടെ കൂടിയപ്പോ അമ്മ പഴയതിലും പഴഞ്ചനായല്ലോ. അതെ, ആ വാക്കാണ് ശരി, പഴഞ്ചൻ. ആർക്കും വേണ്ടാത്ത ഒരു പഴന്തുണി അഥവാ ഒരു കീറച്ചാക്ക്. അമ്മയെ പറ്റി പറയാൻ നീ പറഞ്ഞ വാക്ക് തന്നെയാണ് ശരി. വെറുതെ ഡ്രാമ കളിക്കാൻ നിൽക്കുന്ന എന്തിനാ അമ്മേ? പാർട്ടി കഴിഞ്ഞ് അച്ഛനും ആന്റിയും തിരികെ വിളിച്ചപ്പോ കൂടെ പോന്നില്ല എന്നത് പോട്ടെ, അച്ഛനെ ഇൻസൾട്ട് ആവുന്നത് പോലെ അമ്മ എന്തിനാ എല്ലാവരുടെ മുന്നിൽ വെച്ച് സംസാരിച്ചത്? അമ്മയ്ക്ക് എൻജോയ് ചെയ്യണമെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം മാറി നിൽക്കുന്നതിന് ഇവിടെ ആരും തടസ്സമല്ല. പക്ഷെ പൊതുസ്ഥലത്ത് വെച്ച് പെരുമാറുമ്പോ ഇത്തിരി മര്യാദ കാണിക്കുന്നത് നല്ലതാമ്മേ. നീ ഇന്ന് കുറേ വാക്കുകൾ പറയുന്നുണ്ടല്ലോ, ശരിയാ, മര്യാദ കാണിക്കണം. ഭാര്യ ഭർത്താവിനോട് മാത്രമല്ല, ഭർത്താവ് ഭാര്യയോടും, കുടുംബത്തിന് പുറത്ത് മാത്രമല്ല അകത്തും. പിന്നെ നീ പറഞ്ഞ എൻജോയ്മെന്റിന്റെ കാര്യം, അതെന്നേക്കാൾ കൂടുതൽ നിന്റെ അച്ഛനായിരുന്നു അല്ലേ സിദ്ധുവേട്ട? എന്റെ മോൻ പോയതേ കൂട്ടുകാരോടൊപ്പം ഉല്ലസിക്കാനല്ല, അവന്റെ ഉദ്യോഗത്തിനാ. ഞാൻ പറഞ്ഞത് മീറ്റിംഗ് കഴിഞ്ഞുള്ള കാര്യമാണമ്മേ. വേദിയുടെ പിറന്നാളിന്റെ കാര്യമാണെങ്കിൽ അവള് നമ്മുടെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ അല്ല മോളെ. സാറില്ല ച, ഇന്നലെ വന്നില്ലെങ്കിൽ എന്താ, ഇന്ന് രാവിലെ എന്നെങ്കിൽ എത്തിയല്ലോ. ഇനി അതൊരു ചർച്ചയാക്കണ്ട,
ചർച്ചയാക്കട്ടെ സിദ്ധുവേട്ട, എല്ലാ വിഷയവും ചർച്ച ചെയ്യുന്നത് നല്ലതല്ലേ? എന്നിട്ടും അവളുടെ അഹങ്കാരം നോക്കി സുമിത്രേ, ആളുകളുടെ മുന്നിൽ വെച്ച് നീ സിദ്ധാർത്ഥനോട് തട്ടിക്കയറിയപ്പോ അവനല്ലേ നാണം കെട്ടത്? എന്നെ വിവാഹം കഴിച്ചത് തന്നെ സിദ്ധുവേട്ടന് ഇപ്പൊ ഒരു നാണക്കേടാണ് അമ്മ. അവസരം കിട്ടിയാൽ അദ്ദേഹം തന്നെ അത് തിരുത്താനും തയ്യാറായേക്കും. ഇന്നലെ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു അമ്മേ, തിരക്കിനിടയിൽ ഞാനത് മറന്നുപോയി. അതോർക്കാതെ വേദികയുടെ ബർത്ത്ഡേ കേക്ക് മുറിച്ചതിന്റെ കെർവവൾക്ക്. അതാണോ ഇത്ര വലിയ കാര്യം? പുതുമോടി ഒന്നും അല്ലല്ലോ, വർഷം 10-25 കഴിഞ്ഞില്ലേ, മൂത്ത മകനെ കെട്ടിക്കാറുമായി, ഇനി എന്താ ആഘോഷം? അതെ, ഇനി അതിലൊന്നും ഒരാഘോഷത്തിന്റെയും കാര്യമില്ല. അതുകൊണ്ടാണല്ലോ അമ്മയുടെ മകൻ ആഘോഷത്തിനുള്ള വഴികൾ വേറെ കണ്ടെത്തുന്നത്. അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്? പറയുന്നതല്ല മോനെ, അവളെ ഇവളെ കൊണ്ട് പറയിപ്പിക്കുന്നതാ. ഏത് സമയത്താണാവോ കൂട്ടുകാരി എന്ന പേരും പറഞ്ഞ് അവൾക്ക് ഇങ്ങോട്ട് കയറാൻ തോന്നിയത്? അച്ഛമ്മ പറയുന്നതിലും കാര്യമുണ്ടമ്മേ, ഈ വീടിനൊരു താളം ഉണ്ടായിരുന്നു. നിലീന ആന്റി വന്നതിന് ശേഷമാ അത് തെറ്റാൻ തുടങ്ങിയത്. നീ പറഞ്ഞത് ശരിയാ, ഈ വീടിനൊരു താളം ഉണ്ടെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. അതില്ല എന്ന് എനിക്ക് ബോധ്യപ്പെടുത്തി തന്നത് നിലീനയല്ല, നിങ്ങൾക്കൊക്കെ പ്രിയപ്പെട്ട വേദിക ആന്റിയാണ്. ആരൊക്കെ ഇനി അല്ലെന്ന് പറഞ്ഞാലും അക്കാര്യത്തിൽ നിന്റെ അച്ഛന് സംശയമൊന്നും ഉണ്ടാവില്ല. ഏതെങ്കിലും ഒരു നല്ല സൈക്കോളജിസ്റ്റിനെ കാണിച്ച് കൗൺസിലിംഗ് ചെയ്യിപ്പിച്ചാൽ ഈ സ്വഭാവം മാറും. സുമിത്ര എന്ത് ചെയ്യിക്കണമെന്നാ സിദ്ധാർത്ഥ് പറഞ്ഞത്? കൗൺസിലിംഗ്, അതായത് മാനസിക രോഗത്തിനുള്ള ഒരു ചികിത്സ. എന്റെ ഗുരുവായൂരപ്പ, അപ്പൊ ഒരു ഭ്രാന്തിയാണോ എല്ലാരും കൂടി എന്റെ മോന്റെ തലയിൽ കെട്ടിവച്ചത്? പറഞ്ഞില്ലേ അവ ഇവിടെ തന്നെ കാണുന്നു. നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തീരാൻ പോവാടാ. ഗെറ്റ് റെഡി ഫോർ എ മ്യൂസിക് ടൂർ. നോർത്ത് കേരളം മുഴുവൻ തുടർച്ചയായി 10 പ്രോഗ്രാം ചെയ്ത് സംഘടിപ്പിച്ചതാ. ഒരു ചാരിറ്റി ഗ്രൂപ്പുമായി ചേർന്നുള്ള പരിപാടിയാ. ശരിക്കും പെർഫോം ചെയ്ത നമ്മുടെ ടീമിന് ഒരു ബേസ് ഉണ്ടാക്കി എടുക്കാൻ പറ്റും. നീ എന്താ ഒന്നും മിണ്ടാത്തത്? ഇവനെന്ത് പറയാനാ, ഉടനെ റിഹേഴ്സൽ തുടങ്ങണമെന്ന് പറയും. അല്ലാതെ പിന്നെ എന്താടാ, നീ ഒട്ടും എക്സൈറ്റഡ് അല്ലല്ലോ. നീ ഇപ്പോഴും സഞ്ജനെ ഓർത്തുകൊണ്ടിരിക്കുവാണോ? അവൾ അവളുടെ കാര്യം കൃത്യമായി പറഞ്ഞതല്ലേ, ഇനിയും അതോർത്തിരുന്നിട്ട് എന്തിനാ? നമുക്ക് ഇന്ന് തന്നെ റിഹേഴ്സൽ തുടങ്ങാം. മേജോ, ഡ്രം സെറ്റ് ചെയ്യടാ, എനിക്ക് വേണ്ട, ഞാൻ വീട്ടിലേക്ക് പോവോ. വീട്ടിലേക്ക്? ആദ്യത്തെ പ്രോഗ്രാമിന് 2 തികച്ചില്ലടാ. ബ്രേക്കപ്പ് കഴിഞ്ഞ് എന്റെ മൂഡ് ഓഫ് ആണെങ്കിൽ ആയിക്കോട്ടെ, പക്ഷെ 2 കഴിഞ്ഞ് ഇങ്ങ് എത്തിയേക്കണം. ഞാൻ ഇനി പരിപാടിക്കില്ല, എനിക്കിനി പഴയതുപോലൊന്നും ആവാൻ പറ്റില്ല. എന്താണെന്നറിയില്ല, മനസ്സിപ്പോ പിടിച്ചെടുത്ത് നിൽക്കുന്നില്ല. അവള് പോയപ്പോ ഞാൻ ശരിക്കും അയ്യേ, ചന്ദ്രിക ഉപേക്ഷെന്ന് പറഞ്ഞ ആത്മഹത്യ നീയുടെ ചങ്ങമ്പുഴയുടെ രമണനോ? നിന്റെ സഞ്ജനയുടെ കാര്യം ഞാൻ അന്വേഷിച്ചിരുന്നു. ജീവിതാവസാനം വരെ അച്ഛനോട് തർക്കിക്കും, നിനക്ക് വേണ്ടി വഴക്കുണ്ടാക്കും എന്നൊക്കെ അവൾ ഡയലോഗ് അടിച്ചേ ഉള്ളൂ. ഇന്നലെ വെഡിങ് പർച്ചേസും കഴിഞ്ഞ് അവൾ ഹാപ്പിയായി ഇറങ്ങിപ്പോകുന്നത് ഹിമ കണ്ടതാ. ശരിയാടാ, അവൾ നിന്നെ ശരിക്കും തേച്ചതാ. അറിഞ്ഞിടത്തോളം ഒരു വലിയ പണച്ചാക്കിന്റെ മോന അവളുടെ ചെക്കനാകാൻ പോകുന്നത്.
ആ വിഷമത്തിൽ നീ ഇങ്ങനെ സെഡായിരുന്നാൽ നമ്മളതേ. ഞങ്ങൾക്ക് നിന്റെ വിഷമം മനസ്സിലാവും, പക്ഷേ എത്ര കാലം നീ മ്യൂസിക് ഉപേക്ഷിച്ചിരിക്കും? ലോകത്തിലെ ഏത് വിഷമവും മറക്കാൻ നിനക്ക് മ്യൂസിക് മതിയെന്നല്ലേ നീ പറയാറ്? ജീവിതത്തിൽ ഒരു തിരഞ്ഞെടുപ്പ് എല്ലാവർക്കും ഉണ്ടാവും. ടു ബി ഓർ നോട്ട് ടു ബി എന്ന് പറയില്ലേ? ടു ബി ഇൻ ടു മ്യൂസിക് ഓർ നോട്ട് ടു ബി ഇൻ ടു മ്യൂസിക്, അതായിരുന്നു നിന്റെ പ്രശ്നം. സ്നേഹിച്ച പെണ്ണിനേക്കാൾ വലുതാണ് മ്യൂസിക് എന്ന് നീ തിരഞ്ഞെടുപ്പ് നടത്തി. പിന്നെ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കാൻ പാടില്ല. പ്രതീക്ഷ മേജോടാ, ഞാൻ വാക്കുകൊടുത്ത പരിപാടിയാ, ഇവ നമ്മളെ ചതിക്കൂ. ഏയ്, അവൻ വരൂന്നേ, അവന് രണ്ടു ദിവസം സമയം കൊടുക്ക്. എന്ത് വേണമെന്ന് എനിക്കറിയാം. കുറച്ചുകൂടി ജോലിയുണ്ട്, അത് കഴിഞ്ഞ അപ്പ ഇറങ്ങും. എന്നാ അതിനു മുമ്പ് എനിക്ക് കടുപ്പത്തിൽ ഒരു ചായ തന്നെ. ഒരു 10 മിനിറ്റ് സമയമെടുത്തോ? പക്ഷെ ചായ എനിക്ക് അമ്മ ഇടുന്ന പോലെ തന്നെ വേണം. എന്നാ പിന്നെ മോഞ്ചെന്ന് അമ്മയെ തന്നെ വിളിച്ചോണ്ട് വാ. രാവിലെ വന്നു കയറിയ പിന്നെ മുറിയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല, ഒറ്റയിരുപ്പാ. അമ്മ എത്തിയോ? മോൻ പോയതിന് തൊട്ടു പിന്നാലെ വന്നു. താഴേക്ക് കാണാഞ്ഞപ്പോ ഞാൻ ചായയുമായി ചെന്നു. കല്ല് പോലെ ഒരു ഇരിപ്പായിരുന്നു. എന്ത് ചോദിച്ചിട്ടും ഒന്നും പറഞ്ഞില്ല. അമ്മ വന്ന് കയറിയപ്പോ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? അത് പിന്നെ മോൻ അറിഞ്ഞൂടെ ഇവിടെ ഉള്ളവരെ. അച്ഛനുമായിട്ട് എന്തെങ്കിലും? ഇവിടെ വന്നിട്ടൊന്നും ഉണ്ടായില്ല, പക്ഷേ കന്യാകുമാരിയിൽ വെച്ചുണ്ടായെന്ന് തോന്നുന്നു. അമ്മയും കൂട്ടുകാരികളും പോയത് അവിടേക്കാ. സാറിന്റെ മീറ്റിംഗും അവിടെ വെച്ചായിരുന്നു. കണ്ണാകെ കലങ്ങിയിരിക്കുന്നല്ലോ, എന്തോ ഓർത്ത് സങ്കടപ്പെട്ടിരിക്കുകയാണ് എന്റെ അമ്മയെന്ന് ഉറപ്പല്ലേ? അങ്ങനൊന്നുമല്ല. എന്നാ അങ്ങനെ ഉണ്ട്. സത്യമറ, കന്യാകുമാരിയിൽ വെച്ച് വല്ല കടങ്കഥയും സംഭവിച്ചു? ഒന്നുമില്ല. നിന്റെ റിഹേഴ്സലൊക്കെ എങ്ങനെയുണ്ട്? എനിക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് പക്ഷേ ഞാൻ പിന്നെ പറഞ്ഞോളാം. ഇപ്പോ അമ്മയുടെ വിശേഷങ്ങൾ പറ. രാവിലെ വന്ന് കയറിയത് മുതൽ താഴേക്ക് ഇറങ്ങ പോലും ചെയ്യാതെ അമ്മ ഇങ്ങനെ ഇരിക്കണമെങ്കിൽ കന്യാകുമാരിയിലെ എക്സ്പീരിയൻസ് അത്ര സിമ്പിൾ അല്ല എന്നുള്ള ഉറപ്പ്. ട്രിപ്പ് നന്നായില്ലേ? ട്രിപ്പൊക്കെ നന്നായി, പക്ഷേ എന്തോ ഒരു പക്ഷേ. പോകേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നു ഇപ്പോ. അതിന്റെ കാരണമാണ് ഞാൻ ചോദിച്ചത്. അന്ന് ഞാൻ ഫോൺ വിളിച്ചപ്പോഴും അമ്മയുടെ ശബ്ദത്തിന് ഒരു തെളിച്ചം ഉണ്ടായിരുന്നില്ല. നിനക്കൊരു ജോലി ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരു വാടക വീട്ടിലേക്ക് മാറായിരുന്നു. അച്ഛൻ അവിടെ അമ്മയ്ക്ക് സ്വസ്ഥത തന്നില്ലല്ലേ? അറിഞ്ഞു, കന്യാകുമാരിയിൽ വെച്ച് നിങ്ങളെ കണ്ട കാര്യം. നിങ്ങൾ താമസിച്ച അതേ സ്ഥലത്ത് തന്നെയായിരുന്നു അച്ഛനും താമസിച്ചത്? എന്നിട്ട് നിങ്ങൾ തമ്മിൽ എന്താ ഉണ്ടായത്? വേണ്ട, അമ്മ പറയണ്ട. ഞാനേ നിലേനെ എന്നെ വിളിച്ച് ചോദിച്ചോളാം. എനിക്കറിയാം, അത്രയ്ക്ക് തകർന്നിട്ടില്ലെങ്കിൽ അമ്മ ഇങ്ങനെ പെരുമാറില്ല. പറ, എന്താ ഉണ്ടായത്? അച്ഛൻ എന്താ അമ്മയോട് പറഞ്ഞു? പറ അമ്മേ.